കോഴിക്കോട് സ്വദേശി റുബീനയുടെ നേതൃത്വത്തിലായിരുന്നു ആ ഹണി ട്രാപ്പ് തട്ടിപ്പ്. ഇതിന് റുബീനയ്ക്ക് കൂട്ടു നിന്നതാകട്ടെ ഭർത്താവും സുഹൃത്തുക്കളും. 5 ലക്ഷം രൂപ ഈ സംഘം ഭീഷണിപ്പെടുത്തി വാങ്ങിയെടുത്തു. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് മധ്യവയസ്കൻ പോലീസിനെ സമീപിച്ചത്. പോലീസൊരുക്കിയ കെണിയിൽ പ്രതികൾ വീഴുകയായിരുന്നു. കാസർഗോഡ് മാങ്ങാട് സ്വദേശിയായ 59-കാരനാണ് ഹണി ട്രാപ്പിൽ കുടുങ്ങിയത്. കേസിൽ പിടിയിലായത് ദമ്പതികളുൾപ്പെടെ 7-അംഗ സംഘം. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി 37-കാരനായ ഫൈസൽ, ഭാര്യ 29-കാരി റുബീന, കാസർഗോഡ് ഷിറിബാഗിലു സ്വദേശി സിദ്ദീഖ്, മാങ്ങാട് സ്വദേശികളായ ദിൽഷാദ്, അബ്ദുള്ള കുഞ്ഞി റഫീഖ്, മുട്ടത്തൊടി സ്വദേശി നഫീസത് മിസ്രിയ എന്നിവരെയാണ് മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാങ്ങാട് സന്നദ്ധ പ്രവർത്തനം നടത്തിവന്ന മധ്യവയസ്കനാണ് തട്ടിപ്പിനിരയായത്. തട്ടിപ്പിന്റെ സൂത്രധാരൻ മാങ്ങാട് സ്വദേശി തന്നെയായ ദിൽഷാദ്. ദിൽഷാദിന്റെ നിർദ്ദേശപ്രകാരം റുബീന വിദ്യാർത്ഥി എന്ന വ്യാജേന പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ചു. സൗഹൃദം പതിയെ വളർന്നു. അതിനിടെ പഠനത്തിനായി ലാപ്ടോപ്പ് വാങ്ങിത്തരുമോയെന്ന് റുബീന, വാങ്ങി നൽകാമെന്ന് പരാതിക്കാരനും സമ്മതിച്ചു. ഇത് നൽകാനായി കഴിഞ്ഞ വ്യാഴാഴ്ച മംഗളൂരുവിലെത്തി. അതിനിടെ പരാതിക്കാരനെ ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചു. മുറിയിലുണ്ടായിരുന്ന തട്ടിപ്പ് സംഘത്തിലെ ശേഷിക്കുന്നവർ പരാതിക്കാരന്റെ വസ്ത്രങ്ങൾ ബലമായി അഴിപ്പിച്ചു. തുടർന്ന് യുവതിക്കൊപ്പം നിർത്തി ഫോട്ടോ എടുത്തു. 5 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പേടിച്ച മധ്യവയസ്കൻ 10,000 രൂപ അന്നു തന്നെ നൽകി. പിറ്റേന്ന് പടന്നക്കാട് വെച്ച് ബാക്കി തുകയും കൈമാറി. എന്നാൽ ഹണി ട്രാപ്പ് സംഘം വീണ്ടും പണം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് മധ്യവയസ്കൻ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് നിർദ്ദേശമനുസരിച്ച് പണം നൽകാനെന്ന വ്യാജേന സംഘാംഗങ്ങളെ വിളിച്ചുവരുത്തുകയായിരുന്നു. ഈ സംഘം മറ്റാളുകളെയും ഇത്തരത്തിൽ ഹണി ട്രാപ്പിൽ പെടുത്തി പണം തട്ടിയിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, കാസർഗോഡ്.